ക്വിക്ക് റെസിപ്പീസ് നമ്പർ 4. അപ്പോൾ ഇന്നൊരു ഡ്രിങ്കാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സി ജാറിലേക്ക് 3 ഫ്രോസൺ സ്ട്രോബെറിയും 1 ടേബിൾ സ്പൂൺ കോക്കോ പൗഡറാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഫ്രോസൺ സ്ട്രോബെറി ഇല്ലാന്നുണ്ടെങ്കിൽ ഫ്രഷ് സ്ട്രോബെറി എടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാരയാണ് ഞാനിവിടെ 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തൽക്കാലത്തേക്ക് 1 കപ്പ് പാൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫ്രോസൺ സ്ട്രോബെറി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ കട്ടയൊക്കെ ശരിക്കും പോയിട്ടില്ല. അപ്പോൾ ബാക്കിയുള്ള 3 ഗ്ലാസ് പാലും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്കിതിനൊന്ന് അടിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ഈ കട്ടയൊക്കെ നല്ലോണം ഗ്രൈൻഡ് ചെയ്ത് നമുക്ക് നല്ലൊരു സ്മൂത്ത് ആയിട്ടുള്ള ഒരു സ്ട്രോബെറി ചോക്ലേറ്റ് മിൽക്ക് നമുക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈസി ആയിട്ട് ഈ ഒരു റെസിപ്പി നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു തണുപ്പ് സമയത്ത് തണുപ്പ് ഐറ്റംസ് കഴിക്കുന്നത് എനിക്കിഷ്ടം. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്യാൻ നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഇതുപോലെ അടിപൊളിയായിട്ടുള്ള ക്വിക്ക് ആൻഡ് സിമ്പിൾ ആയിട്ടുള്ള റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ അടിപൊളി റെസിപ്പി ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. താങ്ക്